നമസ്കാരം. യൂസുഫ് അലി ഇപ്പോൾ ഭീകരവാദിയാണ്, ലുലു മോൾ ഇപ്പോൾ സുഡു മോളാണ്. സംഘപരിവാറുകാരുടെ ഒരു പ്രചരണ ശൈലി നോക്കണേ, എന്തൊരു ദുരന്തങ്ങളാണ് ഇവർ. അങ്ങനെ തന്നെ പറയേണ്ടി വരികയാണ്, ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു ബിസിനസ്സുകാർ, ഈ നാട്ടിൽ കുറേയേറെ പേരുടെ തൊഴിൽ ദാതാവായിട്ടുള്ളവൻ, കുറേ കുടുംബങ്ങളുടെ ആശ്രിതനായിട്ടുള്ളൊരു വ്യക്തി, അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടാണ് യൂസുഫ് അലിയെക്കുറിച്ചുള്ളത്. അദ്ദേഹത്തിൻ്റെ മതത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംരംഭങ്ങളിൽ നിയമനങ്ങളെക്കുറിച്ചൊന്നും ഈ നാട്ടിൽ ആർക്കും ആശങ്കയില്ല. പക്ഷേ മിത്രോംസിന് അതിൽ സങ്കടമുണ്ടാകുകയാണ്. അതായത് യൂസുഫ് അലി എന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ലുലുമാൾ എന്ന് പറയുന്നത് സുഡാപ്പികളുടെ ഒരു കേന്ദ്രമാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഈ വിവരക്കേടുകളെയാണല്ലോ രാജ്യം ഭരിക്കുന്നവർ നേതൃത്വം കൊടുക്കുന്നു എന്നറിയുമ്പോൾ നമ്മുടെ നാട് എത്ര കാലം മുന്നോട്ട് പോയാലും ഇവരെയൊക്കെ പേരേണ്ടി വരുന്നത് കൊണ്ട് എല്ലാ കാലവും കുറേയേറെ കുറ്റങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം ഇത്തരത്തിൽ ഒരു മഹാനായ വ്യക്തി, രാജ്യം തന്നെ ആദരിക്കപ്പെടുന്ന ബിസിനസ്സുകാരനായിട്ടുള്ള വ്യക്തി, പ്രധാനമന്ത്രിമാരുൾപ്പെടെയുള്ളവർ പോയി തൊഴുതു നിൽക്കുന്ന വ്യക്തി, ഒരു വിദേശ രാജ്യത്തെ എടുത്താൽ, അതായത് ഗൾഫ് രാജ്യങ്ങളിലെടുത്താൽ, ഇവിടെ നിന്ന് പോകുന്ന പ്രധാനമന്ത്രിയെക്കാളും സ്വീകാര്യതയുള്ള വ്യക്തിയാണ് യൂസുഫ് അലി എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കാലത്തും തൻ്റെ നാടിനെ മറന്നോ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിനെ മറന്നോ ഒരു പ്രവർത്തനമോ ഒരു സ്റ്റേറ്റ്മെൻറ്റോ പോലും നടത്തിയിട്ടില്ല. അദ്ദേഹം ഈ നാട്ടിൽ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടണമെന്ന സദുദ്ദേശത്തിൽ എറണാകുളത്തും കൊച്ചിയിലും ആയിക്കോട്ടെ ലുലു മാളുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ജോലി ചെയ്യുന്നവർ എത്ര എത്ര സംഘപുത്രന്മാർക്ക് ജോലി കിട്ടിയിട്ടുണ്ടെന്ന് ഒന്ന് എടുത്തു പരിശോധിച്ചാൽ തന്നെ നിരവധി പേരുകൾ ഉയർത്തിക്കാട്ടാൻ കാണും. അത് സംഘപരിവാറുകാരാണെന്ന് മുഴുവൻ അടച്ചധിക്ഷേപിച്ചല്ല പറയുന്നത്. ജോലി കിട്ടിയിട്ടുള്ളതിൽ നിരവധി ഹിന്ദുക്കളുണ്ട്. ഈ നാട്ടിലെ എല്ലാ ഹിന്ദുക്കളും സംഘപരിവാറുകാരല്ല. ഈ സംഘപരിവാറുകാരെന്ന് പറയുന്ന ഒരു ടീംസ് എന്ന് പറഞ്ഞാൽ പ്രത്യേക മനോനിലയുള്ളവരാണ്, ഒരുതരം മനോരോഗികളാണ്. എന്തിനേയും ഏതിനേയും മതത്തിൻ്റെ കണ്ണിലൂടെ കണ്ട് അതിനെതിരെ ദുഷ്പ്രചരണങ്ങൾ നടത്തുകയാണ്. അല്ലെങ്കിൽ യൂസുഫ് അലിയെ പോലൊരു വ്യക്തിയെക്കുറിച്ച് ഇത്തരത്തിൽ അപവാദ പ്രചരണങ്ങൾ നടത്തില്ല. എറണാകുളത്തുണ്ടായ SDPA ഒരു സമരവുമായി ബന്ധപ്പെട്ട് ലുലു മാളിൽ കുറച്ച് ജീവനക്കാർ ആ സമരത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ഇപ്പോൾ പറയപ്പെടുന്നത് കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും മത തീവ്രവാദികളാണ്. ഈ പറയുന്ന വിവരക്കേടുകളെ ഈ നാടിന് എത്ര കാലം ഇങ്ങനെ സഹിക്കേണ്ടി വരും? എന്തിനും ഏതിനും മതം, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത നന്മ പ്രവർത്തനങ്ങൾ, ഈ അടുത്ത കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ അപകടത്തിൽ നിന്ന് രക്ഷിച്ച മറ്റു മതത്തിൽപ്പെട്ട ഒരു വീട്ടിൽ, തൃശ്ശൂരുള്ള ഒരു വീട്ടിൽ ചെന്ന് അദ്ദേഹം സഹായിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതൊരാളുടെ നന്മ ചിന്തയുടെ ഭാഗമാണ്. തനിക്കൊരു അപകടത്തിൽപ്പെട്ടപ്പോൾ തന്നെ സഹായിച്ചു, അവരെ അതിൻ്റെ ഒരു പ്രത്യുപകാരം എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷം എന്ന നിലയ്ക്ക് പോകുന്നു, ഒരു സമ്മാനം കൊടുക്കുന്നു. ഇതൊക്കെ ഒരു മനുഷ്യന് തുറന്ന മനസ്സുള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പുറത്തിറങ്ങുമ്പോൾ അവിടെ തൊഴിലുറപ്പിന് പോകുന്ന ഒരു സ്ത്രീ വന്നിട്ട് സാറേ എൻ്റെ വീട് ജപ്തി ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ ബാങ്ക് ബാധ്യത തീർത്തു കൊടുത്ത് ആ പ്രോപ്പർട്ടിയുടെ പ്രമാണം കയ്യിലെത്തിച്ചു കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നു. ഇതൊന്നും ഷോ ഓഫ് അല്ല. സംഘപരിവാറുകാരെന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയെ പോലെ ഷോ ഓഫ് കാണിക്കണം. പ്രവൃത്തിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടാകുന്നില്ലെങ്കിലും നാട് നീളെ ഷോ ഓഫ് കാണിക്കുന്നവരാണ് മഹാന്മാരായി കാണുന്നത്. പക്ഷേ യൂസുഫ് അലി ആ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റില്ല മിസ്റ്റർ സംഘിക്കുട്ടന്മാരെ. അങ്ങനെ തന്നെ പറയേണ്ടി വരികയാണ്. സംഘിക്കുട്ടന്മാർക്ക് എന്തിനും ഏതിനും മതം, മത തീവ്രവാദം, പാകിസ്ഥാൻ, ഇങ്ങനെ കുറേ വാചകങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ലുലു മോൾ പോലൊരു സംവിധാനം ഈ നാട്ടിൽ വന്നപ്പോൾ ഏകദേശം 200,000 പേർക്ക് അടുപ്പിച്ചാണ് അവിടെ ജോലി കിട്ടാൻ പോകുന്നത്, അത് നേരിട്ടും അല്ലെങ്കിൽ പരോക്ഷമായിട്ടും. ഇങ്ങനെ ഒരു പുതിയ സംരംഭങ്ങൾ വരുമ്പോൾ ആ നാടിന് അത് വലിയ വികസനത്തിൻ്റെ സാധ്യത ഒരുക്കുകയാണ്. എത്ര എത്ര കുടുംബജീവിതങ്ങൾ നയിക്കുന്നുണ്ട്. ഒരുപക്ഷെ ലുലു മോൾ അല്ലെങ്കിൽ യൂസുഫ് അലിയെ പോലൊരാൾ തീരുമാനമെടുക്കുകയാണ് ഗൾഫ് മേഖലയിൽ ഈ പറയുന്ന ഹിന്ദുസ് അല്ലെങ്കിൽ സംഘപരിവാറുകാർക്ക് ഇനി ജോലി കൊടുക്കില്ല, തൻ്റെ സ്ഥാപനത്തിലുള്ള ഹിന്ദുക്കളെ മുഴുവൻ പിരിച്ചുവിടാൻ പോകുന്നു എന്നുള്ളൊരു തീരുമാനം ഈ ഘട്ടത്തിലെടുത്താൽ എത്ര എത്ര കുടുംബങ്ങളുടെ അത്താണിയാണ് നഷ്ടപ്പെടുന്നത്. ഈ പറയുന്ന സംഘപുത്രന്മാരായിട്ട് നടക്കുന്ന ഏവന്മാരെങ്കിലും 10 പൈസ ഏതെങ്കിലും വീട്ടിൽ കൊണ്ടുവന്ന് ഒരു സഹായമായിട്ട് കൊടുക്കും. എല്ലായിടത്തും പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി അവരുടെ കാര്യങ്ങൾ നോക്കുന്ന അല്പന്മാരാണ് ഈ സംഘപുത്രന്മാരെന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് ഒരു സഹായം ചെയ്യണമെന്നുള്ള സന്മനസ്സില്ലാത്തവർ, എന്നാൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ അവരുടെ കുറ്റവും കൂടി കണ്ടുപിടിക്കാൻ നടക്കുന്ന ക്ഷുദ്രജീവികളെന്ന് തന്നെയാണ് ഇവരെ വിളിക്കേണ്ടത്. ഇത്ര മാത്രം ദുരന്തങ്ങൾ ഈ നാട്ടിൽ ഒരു പൊതു വ്യക്തിത്വങ്ങളെയൊക്കെ അവഹേളിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇവരെയൊക്കെ പൊതുജനങ്ങളൊന്ന് തിരിച്ചറിയണം. ഇവരെ പിറകെ കൊടിയും പിടിച്ചുകൊണ്ട് നടക്കുന്നവർ തിരിച്ചറിയേണ്ടത് ഇവരെന്നും
നന്മയുള്ള ഒരു വാചകം ഒരു വ്യക്തിക്ക് മുന്നിൽ ഓതിക്കൊടുക്കത്തില്ല. ഹലാൽ എന്നും ഹറാം എന്നൊക്കെ പറഞ്ഞ് ഈ നാട്ടിൽ വേർതിരിവുണ്ടാക്കുക, ഭക്ഷണത്തിൽ പോലും തുപ്പുന്നു എന്ന തരത്തിലൊക്കെ പ്രചരിപ്പിച്ച് ഒരു മതവിഭാഗത്തെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുകയാണ്. ആ മതവിഭാഗത്തിലുള്ളവരെല്ലാം തീവ്രവാദികളാണെന്ന് ഇവർ പറയാൻ ശ്രമിക്കുമ്പോൾ അതിൽ പെട്ടുപോയി എന്നൊരു കാരണത്താൽ ഈ നാട്ടിൽ എന്ത് നന്മ പ്രവർത്തനം ചെയ്താലും അതൊക്കെ മോശമായി ചിത്രീകരിക്കപ്പെടുമ്പോൾ ഇവരെയൊക്കെ എങ്ങനെയാണ് അംഗീകരിക്കേണ്ടത്? ഈ പറയുന്ന വ്യക്തികളെ, യൂസുഫ് അലിയെ പോലുള്ളവർ ഈ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ എല്ലാം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി വിടുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് ഇത്തരത്തിൽ സാമൂഹികമായ വേർതിരിവുണ്ടാക്കാൻ വേണ്ടി ഒരു സ്ഥാപനത്തിൽ നിന്ന് അവരുടെ ഔദാര്യമായി പണം പറ്റി അന്നം കഴിച്ചതിന് ശേഷം അതിൽ മണ്ണുവാരിയിടുന്ന സ്വഭാവം കാണിക്കുന്ന സംഘപുത്രന്മാർ മുമ്പ് ലുലുൽ നിത്രത്തിലുള്ളവരെ പുറത്താക്കിയിട്ടുണ്ട്. ഇനിയും രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ച് ഇത്രക്കാരെ പുറത്താക്കി ഈ സംഘപരിവാറുകാരുടെ സംതൃപ്തി ഒന്ന് വലുതാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോ ഉദ്ഘാടനം നടന്ന സന്ദർഭത്തിൽ ലുലുവാളിന്റെ കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, പിന്നെ ചോട്ടാ നേതാക്കന്മാർ എല്ലാവരും ലുലുവിൽ കയറി നിരങ്ങുന്നത് കണ്ടു. എന്തിനാ പോയേ ഇത്തരത്തിൽ? സുഡുമാളാണെങ്കിൽ ഇവരടുത്തൊക്കെ പോകാനൊക്കെ ആരാ അനുമതി മേടിച്ചേ? അപ്പോ യൂസുഫ് അലി വിളിച്ചാൽ ഓടിച്ചെന്നവിടെ ഓച്ചാരിച്ച് നിൽക്കും. എന്നിട്ട് പുറത്തിറങ്ങി വലിയ പ്രചരണം നടക്കുകയാണ്, മുസ്ലിമിന്റെ കടയിൽ നിന്ന് സാധനം മേടിക്കരുത്, മുസ്ലിം കണ്ടോ വളരുന്നത്, അവർ ഭീകരവാദ പ്രവർത്തനം നടത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു മോളൊക്കെ തുടങ്ങുന്നു എന്ന് പറയുന്ന ഈ കഴുതകളെ ഈ നാട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചാൽ മാത്രമേ ഇവിടെ സമാധാനം കൈവരൂ എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ പറയേണ്ടി വരുന്നത്.